ഹായ് എല്ലാവർക്കും, ന്യൂമിസ് മാറ്റിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 5 പൈസ നാണയങ്ങളാണ്. 1984 മുതൽ 1994 വരെ നിലവിലുണ്ടായിരുന്ന സ്റ്റാൻഡേർഡ് സർക്കുലേഷൻ നാണയമായ 5 പൈസ നാണയങ്ങളുടെ വാല്യൂം ഡീറ്റെയിൽസുമാണ്. അത്യാവശ്യം നമുക്ക് നല്ലൊരു പ്രൈസ് കിട്ടാവുന്ന ഒരുപാട് റയറായിട്ടുള്ള നാണയങ്ങളും സ്കെയർ ആയിട്ടുള്ള നാണയങ്ങളും ഈ ഒരു കാറ്റഗറിയിലുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് നാണയങ്ങളുടെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന 5 പൈസ നാണയം. 1984 മുതൽ 1994 വരെ നിലവിലുണ്ടായിരുന്ന 5 പൈസ നാണയമാണ് ഈ ഒരു നാണയം. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് 5 പൈസയാണ്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന അലുമിനിയം, മെഗ്നീഷ്യം രണ്ട് മെറ്റൽസ് ചേർത്താണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് 1.3 ഗ്രാം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് 22 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്നത് സ്ക്വയർ വിത്ത് റൗണ്ടഡ് കോർണറാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്വയർ ആയിട്ടുള്ള ഷേപ്പ് ഉണ്ടായിരിക്കും, 4 സൈഡിൽ റൗണ്ടായിട്ടുള്ള ഒരു കോർണർ ഉണ്ടായിരിക്കും. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നത് സ്മൂത്ത് എഡ്ജാണ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ അശ്വസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അശ്വസ്തംഭത്തിന് താഴെയിട്ട് സത്യമേവ് ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഉള്ളത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ 5 എന്നുള്ളൊരു വലിയ അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് പൈസേ എന്നുള്ള ഹിന്ദി ലെറ്ററും റൈറ്റ് സൈഡ് പൈസേ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. 5 എന്ന അക്കത്തിന് താഴെയിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ 1984 മുതൽ 1994 വരെ നിലവിലുണ്ടായിരുന്ന 5 പൈസ എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയത്തിൽ ഞാനിപ്പോൾ കാണിക്കുന്ന നാണയം 1986 നാണയമാണ്. അപ്പോൾ ഈ ഒരു അക്കത്തിന് താഴെയിട്ടായിരിക്കും ഈ ഒരു നാണയത്തിൻ്റെ വർഷം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയം 3 സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. കൽക്കട്ട, ഹൈദരാബാദ്, ബോംബെ എന്നിങ്ങനെയുള്ള 3 സ്ഥലങ്ങളാണ് ഈ ഒരു നാണയം മിൻറ്റ് ചെയ്തിട്ടുള്ളത്. കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ വർഷത്തിന് താഴെ ഏതൊരു വിധ മിൻറ്റ് മാർക്കും ഉണ്ടായിരിക്കുന്നതല്ല. ഹൈദരാബാദ് മിൻറ്റ് മാർക്കാണെങ്കിൽ വർഷത്തിന് താഴെ ചെറിയൊരു സ്റ്റാർ മിൻറ്റ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് മിൻറ്റ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പ്രകോശമായിട്ടുള്ള ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കാം. അപ്പോൾ 1984 മുതൽ 1994 വരെ നിലവിലുണ്ടായിരുന്ന ഈ ഒരു 5 പൈസ നാണയത്തിൽ ഒരുപാട് നാണയങ്ങൾ നല്ലൊരു വില കിട്ടാവുന്ന നാണയങ്ങളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. 1984 കൽക്കട്ട മിൻറ്റ് മാർക്കിലെ നാണയം നല്ലൊരു റയറായിട്ടുള്ള നാണയമാണ്. ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ ഏകദേശം 1500 രൂപ മുതൽ 3500 രൂപ വരെ കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയം തന്നെയാണ്. അപ്പോൾ 1984 കൽക്കട്ട മിൻറ്റ് മാർക്കിലെ നാണയത്തിനാണ് ഈ ഒരു വാല്യൂ വരുന്നത്. അപ്പോൾ 1984 എന്ന വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്കുമില്ലെങ്കിൽ ആ ഒരു നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത നാണയമാണ്. ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ 1500 രൂപ മുതൽ 3500 രൂപ വരെ കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയം തന്നെയാണ്. അതുപോലെ തന്നെ അടുത്ത് വരുന്ന നാണയം 1985 ബോംബെ, കൽക്കട്ട എന്നിങ്ങനെ 2 സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങളും സ്കെയർ കാറ്റഗറിയിലാണ് വരുന്നത്. 1985 ബോംബെ മിൻറ്റ് മാർക്കിലെ നാണയമാണെങ്കിൽ വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് മിൻറ്റ് മാർക്ക് ഉണ്ടായിരിക്കും. ആ ഒരു നാണയം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ 50 രൂപ മുതൽ 150 രൂപ വരെ കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയം തന്നെയാണ്. അതുപോലെ തന്നെ 1985 കൽക്കട്ട മിൻറ്റ് മാർക്കിലെ നാണയം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ, അതായത് വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്കുമില്ലെങ്കിൽ ആ ഒരു നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. ആ ഒരു നാണയം നമ്മുടെ കൈവശം ഇന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ 150 രൂപ മുതൽ 200 രൂപ വരെ കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയം തന്നെയാണ്. അതുപോലെ തന്നെ 1990 ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഏകദേശം 100 രൂപ മുതൽ 300 രൂപ വരെ കിട്ടാവുന്ന നല്ലൊരു റയറായിട്ടുള്ള നാണയമാണ്. 1990 എന്ന വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് മിൻറ്റ് മാർക്കുണ്ടെങ്കിൽ ആ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. ആ ഒരു നാണയം നമ്മുടെ കൈവശം ഇന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ 100 രൂപ മുതൽ 300 രൂപ വരെ കിട്ടാവുന്ന നല്ലൊരു റയറായിട്ടുള്ള നാണയം തന്നെയാണ്. അടുത്ത് വരുന്ന നാണയം 1992 ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം നമ്മുടെ കൈവശം ഇന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഏകദേശം 25 രൂപ മുതൽ 50 രൂപ വരെ കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. 1992 എന്ന വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് മിൻറ്റ് മാർക്കുണ്ടെങ്കിൽ ആ ഒരു നാണയം 1992 ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ ആ ഒരു നാണയം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഏകദേശം 25 രൂപ മുതൽ 50 രൂപ വരെ കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയം തന്നെയാണ്. അതുപോലെ തന്നെ 1993 കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെ 2 സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്യുന്ന നാണയം നമ്മുടെ കൈവശം ഇന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഏകദേശം 25 രൂപ മുതൽ 50 രൂപ വരെ കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയം തന്നെയാണ്. അപ്പോൾ 1993 എന്ന വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്കുമില്ലെങ്കിൽ ആ ഒരു നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. 1993 എന്ന വർഷത്തിന് താഴെ ചെറിയൊരു സ്റ്റാർ മിൻറ്റ് മാർക്കുണ്ടെങ്കിൽ ആ ഒരു നാണയം ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ 1993 കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെ 2 സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾ നമ്മുടെ കൈവശം ഇന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ 25 രൂപ മുതൽ 50 രൂപ വരെ കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയം തന്നെയാണ്. അപ്പോൾ
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വർഷങ്ങൾ ഈ പറഞ്ഞ മിൻറ്റുകൾ നാണയം നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മിൻറ്റ് മാർക്കിലുള്ള ഈ ഒരു വർഷങ്ങളെ നാണയങ്ങൾ കളക്ഷൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും കളക്ഷൻ ചെയ്യുക. നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള, നല്ലൊരു റെയർ ആയിട്ടുള്ള, ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നാണയങ്ങൾ തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ വർഷങ്ങൾ ഈ പറഞ്ഞ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾ. ബാക്കി വരുന്ന എല്ലാ വർഷങ്ങളിലും മിൻറ്റ് ചെയ്ത മിൻറ്റ് മാർക്കിലെ നാണയങ്ങൾക്ക് ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ 5 രൂപ മുതൽ 10 രൂപ വരെ കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയം തന്നെയാണ്. അപ്പോൾ 1984 മുതൽ 1994 വരെ നിലവിലുണ്ടായിരുന്ന 5 പൈസ അലുമിനിയം മെഗ്നീഷ്യം നിർമ്മിതമായ 5 പൈസ എന്നറിയപ്പെടുന്ന നാണയങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ വർഷങ്ങൾ ഈ പറഞ്ഞ മിൻറ്റുകളിലെ നാണയങ്ങൾക്കാണ് വാല്യൂ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ നാണയങ്ങൾ ഈ പറഞ്ഞ മിൻറ്റുകൾ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നാണയം മാർക്കറ്റിൽ നിന്ന് കളക്ഷൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും കളക്ഷൻ ചെയ്യുക, നിങ്ങളുടെ കളക്ഷൻ ചേർക്കുക. ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.